Hi guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ ഷവർമയാണ്. കടയിൽ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം നോക്കാം. ഇനി നമുക്ക് മയണൈസ് ഉണ്ടാക്കാം. മയണൈസിന് വേണ്ടി 2 മുട്ട പൊട്ടിച്ച് ജ്യൂസിലിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ട് മുട്ട ഒന്ന് അടിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 3 വെളുത്തുള്ളി ഇടാം. കുറച്ച് സുർക്ക ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഇനി ഷവർമക്കുള്ള ചിക്കൻ നുള്ളിയിടാം. ഇനി നമുക്ക് ഷവർമക്കുള്ള മസാല തയ്യാറാക്കാം. ആദ്യം തന്നെ കാബേജ് ഇടാം. ക്യാരറ്റ് ഇടാം. ഇനി എടുത്തത് ഉള്ളി ഇടാം. തക്കാളി ഇടാം. കക്കിരിക്ക ഇടാം. പിന്നെ മല്ലിച്ചപ്പിടാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുബൂസ് ആക്കാം. ഇനി നമുക്ക് ഷവർമ റെഡിയാക്കി എടുക്കാം. ആദ്യം നമുക്ക് കുബൂസ് വെക്കാം. നമുക്ക് കുറച്ച് മയോണൈസ് വെക്കാം. ഇനി നമുക്ക് ഷവർമൻ്റെ മസാല ഇതിലിട്ടിട്ട് നമ്മുടെ ഷവർമ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചോക്കാം. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഷവർമ കടയിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഷവർമേൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നല്ല പുതിയ പുതിയ വീഡിയോ വരുന്നത് വരേക്കും
ബൈ ബൈ.